അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ഷാർജ പ്ലാനറ്റോറിയത്തിൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ ഇതാണ് ഷാർജയിലുള്ള പ്ലാനറ്റോറിയം, നമുക്ക് ബാക്കിൽ കാണാവുന്നത്. അപ്പോൾ 360 ഡിഗ്രി ഷോ ആണ്. അപ്പോൾ എന്താണെങ്കിൽ ഒരു സൺ സൂര്യൻ്റെ ഒരു ഇതാണ് കാണിച്ചിട്ടുള്ളത്, അവിടെ സെൻറ്ററിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ ചുറ്റും ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3:30 നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്, ഒരു 4 മണിയാകുമ്പോൾ എത്തി. 3:30 എത്തിയിട്ടുണ്ട്. ഷോ കാണാം, നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാം. ഇവരെ എല്ലാറ്റിനും ഒരു ഒരു ഡെമോ കാണിച്ചിട്ടുണ്ട്, ഇവിടെ മിനിയേച്ചർ ഉണ്ട്. ഗ്ലോബ് ഗ്രഹങ്ങളുടെ കാണിക്കുന്നുണ്ട്. ടിക്കറ്റ് നമ്മൾ ഓൺലൈനിലായിട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്നേറ്റ് മുന്നേ ആദ്യം തന്നെ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ കൊണ്ട് വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അവർ അലോഡ് ചെയ്യില്ല ഈ സമയത്ത്. ഇപ്പോൾ കോവിഡിൻ്റെ പ്രകാരം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇത് വിസിറ്റേഴ്സിന് നമ്പർ വൈസ് ആയിട്ട് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. 30 വരെയാണ് ഇപ്പോൾ അലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓൺലൈനായിട്ട് എടുക്കുന്നത് നല്ലത്. ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് കൊടുക്കുന്നില്ല. ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം വന്നിട്ട് തിരിച്ചു പോയതാണ്, പിന്നെ ഒന്നുകൂടി വന്നാണ്, ഇപ്പോൾ രണ്ടാമത് വന്നതാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഇതും കാണാം, പുറത്തും ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കും ചെയ്യാം. ഇത് ഷാർജ യൂണിവേഴ്സിറ്റി ഏരിയയിലുള്ള കേട്ടോ, ഷാർജ യൂണിവേഴ്സിറ്റി ഏരിയ, ആ ഭാഗത്തൊക്കെ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഇത് ഏത് പ്ലാനറ്റാ നമുക്ക് നോക്കാം അല്ലേ ആദ്യം. ഓരോന്ന് പറയുന്നതായിട്ട് ബ്ലൂ കളറാണ് കാണുന്നത്. അപ്പൊ നമുക്ക് നടന്ന് നോക്കാനുണ്ട്. നല്ലൊരു എൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ടല്ലോ. എന്ത് ഭംഗിയല്ലേ. ഇവിടെ കാണാൻ നല്ല ഭംഗി കേട്ടോ കാണാന്. ലാൻഡ് ചെയ്യുന്നതല്ലേ, ലാൻഡർ എന്ന് പറയുന്നത് ഞാനല്ലേ. ഇവിടുന്ന് റോക്കറ്റിൽ പോയിട്ട് അവിടെ ഇത് മാത്രമായിട്ടല്ലോ ഇറങ്ങുന്നുണ്ടോ, നമുക്ക് അത് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളല്ലേ ഇവിടെ കാണാനുള്ളത്. അപ്പോളോ ഒരു മൊഡ്യൂൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ഇതിന്റെ പ്ലാനറ്റോറിയത്തിന്റെ ഒരു മിനിയേച്ചറാണ്. ഭൂമി അവിടെ ഉണ്ടല്ലേ കാണുന്നത്. മൂന്നാമത്തെ ഗ്രഹമാണ്, മൂന്നാമത്തെ ഓർബിറ്റിലുള്ളതാണ്. ഭൂമി എടുക്കുന്നത് 1961 യങ്സ്റ്റ് ജർമ്മൻ 26 ഇയേഴ്സ് ഓൾഡ്. നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ മൂണിലേക്കുള്ളത്, 2045.
സണ്ണ് മെർക്കുറി വീനസ് നെക്സ്റ്റ് മൂൺ ഇതെവിടെയാണ് ഡ്രൈവ് ചെയ്യാൻ സൂം ചെയ്യല്ലേ ഇതൊക്കൊന്നും ചെയ്യാൻ പറ്റില്ല Mercury, Venus, Mars, Jupiter and Saturn can be easily seen by your unaided eyes. Le. മൊത്തം 8 പ്ലാനറ്റ്സ് ആണ് ഇപ്പോൾ ഉള്ളത് അറിയാണ്. ഷോകളെ ഡീറ്റെയിൽസും കാണാം. എല്ലാ പല ദിവസങ്ങളിലും ഉണ്ടാവും അല്ലേ. ഇന്നുള്ളത് വോൾക്കാനോസിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉൾഭാഗം ഒന്ന് കറങ്ങിക്കണം. ഇവിടെ കുറെ ചരിത്രങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇത് ഇസ ഇസ റോക്കറ്റ് അല്ലേ. റോക്കറ്റിന്റെ ഒരു സ്പേസ് ക്രാഫ്റ്റ് എരിയാനി 5 ഫാക്ട്സ് എൻജിൻസ് അല്ലേ. എൻജിനും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ഇതിൻ്റെ സോളിഡ് റോക്കറ്റ് ബൂസ്റ്റർ സാറ്റലൈറ്റ് ഏറ്റവും മുകളിലുണ്ടാവും, ടോപ്പിലുണ്ടാവുക സാറ്റലൈറ്റ്. അതിൻ്റെ താഴത്തെ ഒരു സെക്കൻഡ് സാറ്റലൈറ്റ്, പിന്നെ അപ്പർ സ്റ്റേജ് സ്റ്റേജ് ഇത് എന്നിട്ട് ഫ്യൂവൽ O2H2.